നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലെ ബ്രേക്കിൽ നിന്ന് മാത്രം സൗണ്ട് കേൾക്കുന്നു. അതൊരു റബ്ബിംഗ് നോയ്സ്. അത് കഴിഞ്ഞ് വാഹനത്തിൻ്റെ ബ്രേക്കിൻ്റെ പുറത്ത് ചെറുതായിട്ട് കാല് വെച്ചാൽ സൗണ്ട് മാറുന്നു. എന്തുകൊണ്ട്? ഇങ്ങനൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് ചോദിച്ചിരിക്കുന്ന വെഹിക്കിൾ കിങ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: വണ്ടി ഓടിക്കുമ്പോൾ ബാക്ക് റിമ്മിൽ നിന്നും സൗണ്ട് വരുന്നു, ബ്രേക്കിന് മുകളിൽ കാല് വെച്ചാൽ ആ സൗണ്ടില്ല, അതെന്താണ്? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു കംപ്ലയിൻറ്റ് കാണിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെക്ക് ചെയ്യേണ്ട കാര്യം നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ബ്രേക്ക് ചെക്ക് ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞാൽ ഇൻ ദ സെൻസ് നമ്മുടെ വാഹനം കുറച്ച് ദിവസമൊക്കെ ഓടാതിരിക്കുകയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെ ഒക്കെ കയറി ഓടിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ടിട്ടു, ഹാൻഡ് ബ്രേക്ക് വലിച്ചു വെച്ചു. അങ്ങനെയൊക്കെ വലിച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഒരു 4-5 ദിവസമൊക്കെ കഴിഞ്ഞാണ് എടുക്കുന്നതെങ്കിൽ നമുക്കറിയാം നമ്മുടെ വാഹനം അവിടെ നിന്ന് ഇറക്കുമ്പോഴത്തേക്കും ടക്കെന്നൊക്കെ പറഞ്ഞൊരു ഒച്ചയൊക്കെ കേട്ടായിരിക്കും ഇറങ്ങുന്നത്. ശരിക്കും എന്താണ് ഈ സൗണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രേക്ക് ഒട്ടിയിരിക്കുന്നത്, അതായത് ബ്രേക്കിൻ്റെ ഒരു മെറ്റീരിയൽ വെള്ളം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ബ്രേക്ക് ഡിസ്കിലോട്ടോ അല്ലെങ്കിൽ ഡ്രമ്മിലോട്ടോ ഒട്ടിപ്പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഫ്രണ്ട് ആയിക്കോട്ടെ ബാക്ക് ആയിക്കോട്ടെ, ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡും ബ്രേക്ക് ഡിസ്കും തമ്മിലൊരു ചെറിയൊരു കനം മാത്രമേ ഉള്ളൂ, ഒരു നൂലിനെ കഴിഞ്ഞ് കനക്കുറവാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഇത് ശരിക്കും പറഞ്ഞാൽ വെള്ളം കൂടെ വന്ന് ഈ പൊടിയും കൂടെ കയറി കഴിയുമ്പോൾ ഒട്ടിപ്പിടിച്ചിരിക്കും. നമ്മളൊരു വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് വാഹനം കൊണ്ടിട്ട് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാണ് എടുക്കുന്നതെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന സൗണ്ടാണ് ഞാൻ പറഞ്ഞ പോലെ ഒരു പൊട്ടലൊച്ചയോട് കൂടിയായിരിക്കും വാഹനം മുമ്പിലോട്ടോ അല്ലെങ്കിൽ പുറകോട്ടോ എടുക്കുന്നത്. അപ്പോൾ ശരിക്കും ഇവിടെ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ പൊടി കയറി സ്റ്റക്കായിരുന്നു പോകുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡിൽ അല്ലെങ്കിൽ ആ ഡ്രം ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഗ്രീസിംഗ് പോയിൻറ്റ്സിലെല്ലാം ഗ്രീസും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സൗണ്ട് ഉറപ്പായിട്ടും മാറുന്നതായിരിക്കും. ഇൻ കേസ് ഇത് അഴിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, ബ്രേക്ക് ഷൂവും കാര്യങ്ങളൊക്കെ ലിമിറ്റിലുണ്ടോ, ലിമിറ്റിൽ കുറവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് മാറണം. കാരണം പലപ്പോഴും പലരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഈ ബ്രേക്കിൻ്റെ ട്രാവൽ കൂടി അല്ലെങ്കിൽ ബ്രേക്ക് പെഡൽ ചവിട്ടുന്ന സമയത്ത് കൂടുതൽ താഴ്ന്നു പോകുന്നതിൻ്റെ കാര്യം. ബ്രേക്ക് ഷൂ അല്ലെങ്കിൽ ബ്രേക്ക് പാഡ് കുറയുന്ന സമയത്ത് ഇത് താഴ്ന്നു പോകാനുള്ള ചാൻസസ് കുറച്ച് കൂടുതലാണ്. അതായത് ലിമിറ്റിൽ കൂടുതൽ താഴാനുള്ള ചാൻസസ് കൂടുന്നത് ബ്രേക്കിൻ്റെ പാഡിൻ്റെയോ അല്ലെങ്കിൽ ബ്രേക്ക് ഷൂയുടെ തിക്നെസ്സിൻ്റെ കുറവ് കൊണ്ടും ബ്രേക്ക് പെഡൽ താഴ്ന്നു പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് കൺഫേം ആക്കുക. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് വിടുക. സൗണ്ട് കേൾക്കുന്നത് ആ പൊടിയും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 99% അത് മാറാനുള്ള ചാൻസ് ഉണ്ട്. ഇനി 1% എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും റബ്ബ് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. പക്ഷേ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് അത് മാറുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് തന്നെ ആകത്തുള്ളൂ. ഇനി അതല്ല ബെയറിങ്ങിനോ കാര്യങ്ങളൊക്കെ കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിന് ഇളക്കം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് അഴിക്കുന്നതിന് മുമ്പ് ഈ ബെയറിങ്ങിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഇതിന് ഇളക്കം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് രണ്ടും കൂടെ പിടിക്കുന്ന സമയത്ത് അത് സെൻറ്റർ ആകുമ്പോൾ സൗണ്ട് മാറുന്നതായിരിക്കാം. അതുകൊണ്ട് ഇത് അഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ എവിടെയെങ്കിലും ഈ നമ്മുടെ ഈ ബ്രേക്കിൻ്റെ ഡ്രം എവിടെയെങ്കിലും ഒരഞ്ഞിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഒരഞ്ഞ പാടുണ്ടോ, ബ്രേക്കിൻ്റെ ഡ്രമ്മിനകത്ത് എന്തെങ്കിലും ലൈൻസ് ഉണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യാൻ തന്നെ അവരോട് റെക്കമെൻഡ് ചെയ്തിരിക്കണം. ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കൺഫേം ആക്കിയതിന് ശേഷം ഇത് ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സൗണ്ട് മാറുന്നതായിരിക്കും.